ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തിന് വളരെയധികം നല്ലതായിട്ടുള്ള ഫൈബർ കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള ബീൻസിൻ്റെ തോരനാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചെറുതായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ബീൻസ്. പിന്നെ വേണ്ടത് ഒരു 5 ടേബിൾ സ്പൂണോളം തേങ്ങ, ഒരു 3 പച്ചമുളക്. എൻ്റെ പച്ചമുളക് ഇച്ചിരി പഴുത്ത് പോയതാണ് കേട്ടോ അത്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി, പേരിന് മാത്രം ചെറിയ ജീരകവും, അതുപോലെ ഒരു ചെറിയ കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. പകരം ഉള്ളിയായാലും മതി. നന്നായി ക്രഷ് ചെയ്തെടുത്ത് വെക്കുക. ഇനി നമുക്ക് മൺചട്ടി എടുക്കാം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാവുന്ന സമയത്ത് 1 ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും, ഒരു ക്രഞ്ചി ഫീലും കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് 2 ഉണക്കമുളക് ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ മാത്രമാണ് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുള്ളൂ. പച്ചമണം മാറുന്ന സമയത്ത് വെളുത്തുള്ളിയുടെ ഒക്കെ ആ സ്മെല്ലൊക്കെ വരാനായിട്ട് തുടങ്ങും കേട്ടോ. നന്നായിട്ടങ്ങ് മാറിക്കഴിയുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ബീൻസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, സോ ഒരല്പം ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് വാടുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഒരു 3 മിനിറ്റ്സ് നന്നായി ഇളക്കി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ആ തൊണ്ടൊക്കെ ഒന്ന് വാടി ഇതേപോലെ ഒരു ലൈറ്റ് കളറിലേക്ക് വരും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സോ ഇങ്ങനെ വാടിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നടുക്കോട്ട് ഒന്ന് കൂട്ടി വെക്കാം. ഇതേപോലെ വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് മൺചട്ടി ആയതുകൊണ്ടിട്ട്. സോ ഞാൻ ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കും. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു 3 മിനിറ്റ്സ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു 2 വട്ടം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി വെന്ത് വന്നിട്ടുള്ള ഈ ഒരു തോരനിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്തങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തോരൻ പൂർണ്ണമായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. തീർച്ചയായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടേക്ക് കെയർ, ബൈ ഡിയേഴ്സ്.